മുടിപ്പാഞ്ചി ആ തിരുമീനു തിരുമീനു അപ്പൊ അങ്ങനെ ഞാന് നമ്മള് കുഴിച്ച ആ ഒരു കുളത്തിനുള്ളിലാണ് നിക്കുന്നത്. ഫുൾ ഡ്രൈ ആട്ടോ. ഇപ്പൊ രണ്ടോ ആര് ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ കിടക്കുന്നേ? അടിപൊളി ട്ടോ. നമുക്ക് മണ്ണിന്റെ അടിയിൽ നിന്ന് മാന്തി കാണിച്ചു തന്നതാണ് രണ്ടോ നമ്മള് വീഡിയോ എടുത്തപ്പോ. ായി വരുന്നേ ഉള്ളു. നല്ല വലിപ്പുള്ള ഇഷ്ടപ്പെട്ടിട്ടോ. നമസ്കാരം, അരുണാണ് കൂടെ, സുമിയുണ്ട്. മലാവി ഡെറിയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മള് പൊണയിലേല വന്നിട്ടുള്ളേ. അതെ, നമ്മൾ ആദ്യം നിന്നിട്ടുള്ള നമ്മുടെ പൊണയിലേലാണ് വന്നിട്ടുള്ളത്. അവിടെ എല്ലാവർക്കും അറിയാലോ നമ്മള് കപ്പ ബിരിയാണി ഉണ്ടാക്കി കൊടുത്ത സ്ഥലം, നമ്മുടെ പി ടി എലുബെ, നമ്മള് മീൻകുളം കുഴിച്ചത്. വേറെ പ്രത്യേകം എന്ന് പറഞ്ഞാൽ നമ്മൾ ആദ്യമായിട്ട് ഇവിടെ വന്ന് കിണർ ഉണ്ടാക്കിയ സ്ഥലം. അങ്ങനെ പറഞ്ഞാലായിരിക്കും ചിലപ്പോ എല്ലാവർക്കും അറിയാം. അപ്പൊ ഞങ്ങള് ആ ഒരു ഗ്രാമത്തിലാണ് കേട്ടോ ഉള്ളത്. ഇവിടെ എല്ലാം മെയ്സ് എല്ലാം ഹാർവെസ്റ്റ് ചെയ്തു കേട്ടോ. ഈ സ്ഥലങ്ങളെല്ലാം വെറുതെ കിടക്കുക. അപ്പൊ ഇങ്ങനെ സ്ഥലങ്ങൾ വെറുതെ കിടന്നുകൊണ്ടാണ് നമ്മൾ ശരിക്കും പറഞ്ഞാൽ കുളം കുഴിച്ചിട്ട് ആ കുളത്തിലെ വെള്ളം കൊണ്ട് കൃഷി എന്നുള്ള പ്ലാനിങ്ങിലേക്ക് വന്നത്. അപ്പൊ ഇനിയിപ്പോ സീസൺ തുടങ്ങുകയാണ്, നമുക്ക് ഈ വേനൽക്കാലത്ത് കൃഷി ചെയ്യാൻ പറ്റുന്ന കുറെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് അവിടെ പോകണം. ഇന്നത്തെ ഇന്ന് നമ്മൾ പോകണം എന്തിനാണ്? ഇന്ന് നമ്മൾ പോകുന്നത് ഒരു കുക്കിംഗ് ചെയ്യാൻ വേണ്ടി പോവാണ്. കുറെ നാളായി ഇവിടെ വന്നിട്ട്. അപ്പൊ എന്നാ വരുമ്പോ നല്ലൊരു അടിപൊളി ഫുഡ് അവർക്ക് ഉണ്ടാക്കി കൊടുക്കാം. അതെ, നമ്മളെ കുറെ നാളായി കാണാത്ത ആൾക്കാരായിരിക്കും, നമ്മൾ വരുമ്പോ സന്തോഷമായിരിക്കും. അപ്പൊ നമ്മുടെ പിള്ളേരൊക്കെ നമ്മളെ നോക്കിയിരിക്കുന്നുണ്ടാവും. അപ്പൊ നമ്മള് അടിപൊളി ഒരു കുഴിമന്തി, കുഴി കുഴിച്ചിട്ട് നമ്മൾ കുഴിമന്തി ഉണ്ടാക്കാൻ പോവാണ്. ആഫ്രിക്കൻ ഗ്രാമത്തിൽ ആദ്യമായിട്ട് കുഴിമന്തി കുഴിക്ക് നമ്മൾ ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്. അപ്പൊ നമുക്ക് നേരെ വില്ലയിലേക്ക് പോവാല്ലേ. പോവാം. അങ്ങനെ നമ്മളിത് നമ്മുടെ ഗ്രാമത്തിലേക്ക് പോവാണ്. ഇതെല്ലാവർക്കും ഓർമ്മയുണ്ടാവും തോന്നുന്നു ഈ വഴിയൊക്കെ. ചുറ്റും ഉണ്ടായിരുന്ന പച്ചപ്പും എല്ലാം പോയി പോണങ്ങിയ ഒരു അവസ്ഥയിലാണ് നിക്കണത്. നമുക്ക് അവിടെ പോയി നോക്കാം, അവിടെ എല്ലാരും ഉണ്ടോ അറിയില്ല എങ്ങനെയാന്നുള്ളത്. നമുക്ക് വിളിച്ചിട്ട് അവരെ കിട്ടിയില്ലട്ടോ ശരിക്കും പറഞ്ഞാല്. പിന്നെ ശരിക്കും പറഞ്ഞാൽ ഇവിടേക്കൊക്കെ പോകുമ്പോ നമ്മളേതോ നമ്മുടെ വിരുന്നുകാരുടെ വീട്ടിലേക്ക്, നമ്മുടെ കുടുംബക്കാരുടെ വീട്ടിലേക്ക് പോകുന്ന ഒരു ഫീൽ ആട്ടോ. റോഡ് കാണുമ്പോ കുറെ നാള് നമ്മള് പോയ സ്ഥലം, അങ്ങനെ ഒരു ഭയങ്കര ഫീൽ. നമുക്ക് ചിന്തിച്ചിലേക്ക് നമ്മള് പോവാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ അത്ര സന്തോഷം ഉണ്ടാവും. എല്ലാവരും ചിന്തിച്ച് പോകണം, ചിന്തിച്ച് പോകണം എന്നൊക്കെ എല്ലാവരും പറയാറുണ്ട്. ശരിക്കും പറഞ്ഞാൽ ചിന്തിച്ച് പോകണം ഞങ്ങൾക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. പക്ഷേങ്കിൽ അത്രയും ദൂരം കൊണ്ട് നമുക്ക് ലീവ് ഇല്ല, അങ്ങനെ ഒരു ഹോളിഡേ കിട്ടിയിട്ടില്ല. അങ്ങനെ പോകാൻ ഒരു ലോങ് ഹോളിഡേ കിട്ടുകയാണെങ്കിൽ ഞങ്ങൾ എന്തായാലും പോകും, പ്ലാൻ ചെയ്യുന്നുണ്ട്. പിന്നെ എല്ലാവരും നമ്മുടെ വീഡിയോയിൽ പറഞ്ഞ കാര്യമാണ്, മജാവോ വന്നു, മജാവോ എന്ത് ചെയ്യുന്നു. മജാവോ എൻ്റെ കമ്പനിയിൽ, ഞാൻ വർക്ക് ചെയ്യുന്ന കമ്പനിയിൽ ജോലിക്ക് വന്നതാണ്. മജാക്ക് അവിടെ ജോലി കിട്ടി. അങ്ങനെ മജാവോ ചിസ്ല വില്ലേജിൽ നിന്ന് ഇങ്ങോട്ട് വന്നതാണ്. കുറച്ച് കഴിയുമ്പോൾ രണ്ട് മാസം കൂടെ കഴിയുമ്പോൾ മജാവോയുടെ മക്കളും ഭാര്യയും ഒക്കെ വരും, നമ്മുടെ ലൂക്കക്കൂട്ടനൊക്കെ വരും. അപ്പോൾ അവരൊക്കെ ഇവിടേക്ക് വരും. ഒരു രണ്ട് മൂന്ന് വർഷത്തെ ഒരു പ്രൊജക്റ്റാണ്. അപ്പോൾ മജാവോ അങ്ങനെ വന്നതാണ് കേട്ടോ. ഇതേ നമ്മുടെ എലുബേ ഉണ്ടെന്ന് പറഞ്ഞല്ലോ, ഇവിടെ എലുബേ പണിയിലാണ് തോന്നുന്നു. ഇന്നസെന്റ് അവിടെ ഇരിക്കുന്നുണ്ട്. ലിന്റെ വേറെ കട്ട ഉണ്ടാക്കണ പണിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. എന്തോ ഉണ്ടാക്കാനാ തോന്നുന്നു. നമ്മളെ കുളത്തിന്റെ ഒക്കെ അവസ്ഥ എന്താണാവോ. പോയി നോക്കാം. ചീഫ് ഒക്കെ ഉണ്ടിട്ട് അവിടെ. എല്ലാവരുണ്ടേ. അപ്പൊ അങ്ങനെ നമ്മള് നമ്മുടെ വില്ലയിലെച്ചി മുടിപ്പാഞ്ചി ആ ടിടിവീനു. അതുകൊണ്ട് ഇവിടെയൊക്കെ എല്ലാവരും ബ്രിക്സ് ഒക്കെ ഉണ്ടാക്കട്ടെ. അപ്പം മെനക്കാലയില്ലേ, കിണറൊക്കെ ഉണ്ട് ഇവിടെ, കുഴപ്പമൊന്നുമില്ല. നമ്മുടെ കിണറ്റിലെ വെള്ളം എത്ര ഉണ്ടെന്ന്? ഓ, ഇഷ്ടം പോലെ വെള്ളം ഉണ്ട് കേട്ടോ കിണറ്റില്. ഒരുപാട് വെള്ളം തന്നിട്ടില്ല. നല്ല കണ്ണീര് പോലത്തെ വെള്ളം, അത് ഇപ്പോഴും ഇതിനകത്തുണ്ട് എന്നുള്ളതാണ്. ഇഷ്ടം പോലെ വെള്ളമുണ്ട്. ഇങ്ങനെ വെള്ളമൊക്കെ കോരിയെടുക്കണ കാണുമ്പോ തന്നെ ഒരു സന്തോഷല്ലേ. വേറെ എവിടെയും പോണ്ടല്ലോ അവർക്ക്. നല്ല തെളിഞ്ഞ വെള്ളം. ഞാൻ
പറഞ്ഞാൽ സെൻട്രലിൽ കൊടുക്കാൻ വന്നെ. മുടിപാഞ്ചി ടിഡിബീനു അതെ, കാറ്റും കാലൊക്കെ അതിനൊക്കെ മറ്റേ കട്ടയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അടുപ്പുണ്ടാക്കിയിട്ടില്ല നമുക്ക്, നമ്മുടെ കേരള അടുപ്പ് ഇവിടെ ഉണ്ടാക്കി കൊടുക്കണം ശരിക്കും പറഞ്ഞാൽ. നോ ബനാന ഇസ് ഡാമേജ്ഡ്. നമ്മള് കിണറുണ്ടല്ലേ, കിണറിന്റെ അടുത്ത് നമ്മുടെ വാഴയായിരുന്നു, മറ്റേ വലിയ കൊല കായണ്ടാവുന്ന നേന്ത്രപ്പഴം ഉണ്ടാവുന്ന വാഴ, അത് ഇരണ്ടോ എല്ലാം ഇവിടുത്തെ ആട് കഴിച്ചു കേട്ടോ, എല്ലാ വഴി വാഴ എല്ലാ തിന്നും കഴിച്ചു. ഒറ്റ വലുതായില്ലേ, എല്ലാം ആട് തിന്നു ആട് തിന്നു. പക്ഷെ ഇപ്പൊ ഇവര് ആട് വരാതിരിക്കാൻ വേണ്ടിട്ട് ഒരു സമ്പക്കട കൊണ്ടുവന്നിട്ടുണ്ട് വേലി കെട്ടാന്. പൊന്തുന്നില്ല, പൊന്തുന്ന പൊന്തുന്ന ആട് തന്നെയാണ്, കാരണം ഇവിടെ ഇഷ്ടം പോലെ ആടുകളായത് കൊണ്ട് ഇവര് മറ്റേ ആട്ടുകാട്ടൊക്കെ തന്നെ ചോദിച്ചിട്ടുണ്ട്, വള കൂട്ടിട്ടുണ്ട്. ഇപ്പൊ ഇതിന് മതിരി കെട്ടാൻ വേണ്ടി കൊറേ കമ്പ കൊണ്ടിട്ടുണ്ട്. അപ്പൊ ഞങ്ങളുണ്ടല്ലോ, ഇവര് ഞങ്ങളോട് പറഞ്ഞു നമ്മുടെ ടൊമാറ്റോ ഇവിടെ കൃഷി ചെയ്തിട്ടുണ്ട് അതൊന്ന് കാണണമെന്ന് പറഞ്ഞേ. ആ ടൊമാറ്റോ കൃഷി കാണാൻ വേണ്ടി പോയി ഞങ്ങള്. എന്നിട്ട് വേണം നമുക്ക് കുഴിമതി ഉണ്ടാക്കാനുണ്ടോ. ഇത് ശരിക്കും പറഞ്ഞാൽ രണ്ട് എന്താ ഭാഗമായിട്ടായിരിക്കും വീഡിയോ വരാൻ പോണട്ടോ. ആദ്യം നമ്മുടെ ഗ്രാമമൊക്കെ ഒന്ന് കാണിക്കാം അല്ലേ, ചെക്കൻ വീട്ടിൽ നമ്മൾ ഇവര് കൃഷി ചെയ്യുന്നുണ്ട് കാണാൻ വേണ്ടി നമ്മളെ വിളിച്ചോ. നമുക്ക് ആയത് ചെയ്യാം. സ്ഥലം മുഴുവൻ വെള്ളക്കെട്ട് അരിഞ്ഞിരിക്കും, ഡ്രൈ ആയി. കഴിഞ്ഞ പ്രാവശ്യം ഇത് ഉഴാൻ വേണ്ടിട്ട് ട്രാക്ടറൊക്കെ നോക്കി വന്നപ്പോ ഇവിടെ ഫുള്ള് വെള്ളം വണ്ടിയിട്ടുണ്ടായിരുന്നില്ല, അങ്ങനെ ഒന്നും ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പതിയെ പതിയെ തുടങ്ങണം, വലിയ കൃഷിയാക്കണം ഇവിടെ. വേണ്ടോ ഈ കിടക്കുന്ന സ്ഥലം മൊത്തം വെറുതെ നടക്കുക. തണുപ്പല്ല അടപ്പിടല്ലേ, വേണ്ടോ എന്തോ ഒരു സ്ഥലം വെറുതെ നടക്കുന്ന. ഇവിടേക്ക് വന്ന ചെറിയ കുഞ്ഞൊരു അടുപ്പും വീതിനൊക്കെ ഉണ്ടാക്കി ഇവിടെ കുക്ക് ചെയ്യാൻ നല്ല രസമായിട്ടോ. കാറ്റാണ് എന്നാലും കുഴിമന്തി ഇരിക്കുമ്പോ നമുക്ക് വേണം ഉണ്ടാക്കാൻ. പിന്നെ നമുക്കല്ലേ ഇവരുടെ ഗാർഡനിൽ വേണേ കുഴിമന്തി ഉണ്ടാക്കാം. കുഴിമന്തിക്ക് ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും ഇല്ല. അപ്പൊ അങ്ങനെ നമ്മള് ഇവരുടെ ഗാർഡനിലേക്ക് എത്തിട്ടോ. ഗാർഡനിൽ ഇഷ്ടംപോലെ പേരൊക്കെ ഉണ്ട്, പേരിൽ ഇഷ്ടംപോലെ പേരൊക്കെ ഉണ്ട്. ഇവിടെ നിന്ന് ആട് കയറാതിരിക്കാൻ വേണ്ടി ഇവരിങ്ങനെ അടച്ചിട്ടിരിക്കാണ്. ആടിന്റെ ശല്യം ഭയങ്കരമാണ്, അടിപൊളി കേട്ടോ. എല്ലാ അതിലും ഇഷ്ടംപോലെ ടൊമാറ്റോ ഉണ്ട്, ടൊമാറ്റോ ഉണ്ട്. നമ്മുടെ ഇതല്ലേ ഉരുളക്കെ കേരളക്കിഴങ്ങ് ഉണ്ടാക്കിയ ഫുൾ അടിപൊളി നൈസ് ഉണ്ടോ. ഹാർഡ് വർക്ക് ചെയ്യുന്ന മനുഷ്യർ. തക്കാളി ഇഷ്ടമാണ്, പുതിയ സെറ്റ് കിഴങ്ങ് നട്ടിട്ടുണ്ട്, കിഴങ്ങ് വലുതായിട്ടുണ്ട്. ഇതാണേ ഹാർഡ് വർക്ക് ചെയ്യുന്ന മനുഷ്യന്മാര്, നന്നായി ഉണ്ടായിട്ടുണ്ടല്ലേ. ജസ്റ്റ് നമ്മൾ ഇവരോട് പറഞ്ഞേവളായിരുന്നു അല്ലേ, നിങ്ങളെ കൃഷി ചെയ്യണം എന്നൊക്കെ പറഞ്ഞു. പക്ഷെ അവരത് നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. അടിപൊളി അവിടെയൊക്കെ ഉണ്ട്, നമുക്ക് അങ്ങോട്ടൊക്കെ പോയി നോക്കാട്ടോ. അതെ, ഇവിടെ ചെറിയ കുളം പോലെ ഉണ്ടല്ലേ വെള്ളം കോരാനൊക്കെ. ഇത് നല്ലൊരു പോഷൻ കേട്ടോ, ഇവര് ഇവിടെ ഈ കുളം വലുതാക്കി മതി ശരിക്കും പറഞ്ഞാലേ. അപ്പൊ അപ്പുറത്തെ ടൊമാറ്റോ ഉണ്ടായത് ഇതാണ് ചൈനീസ് ലീഫ് ഇവിടെ കൃഷി ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ഇല എല്ലാരും കുക്ക് ചെയ്യാൻ ഉപയോഗിക്കുന്നതാണ് കേട്ടോ. അപ്പം ഇതൊക്കെ വിറ്റ് നല്ല പൈസ കിട്ടും. ഒരു മൂന്ന് നാല് ഇല വലുതായത് ഒരുമിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ 500 കോച്ച ഒക്കെ വിൽക്കാട്ടോ ഇവർക്ക്. ഈ ഭാഗത്ത് മൊത്തം സെക്ഷൻ ആയിട്ട് നല്ല വെള്ളം കിട്ടുന്ന ഏരിയ കേട്ടോ. ഇവിടെ എവിടെയോ ഒരു കുളം ഉണ്ടെന്നാണ് അവർ പറയുന്നത്, അത് വലുതാക്കിയാൽ തന്നെ മതി ശരിക്കും പറഞ്ഞാൽ കൃഷി ചെയ്യാൻ വേണ്ടി. കേട്ടോ ഇവര് വേനൽക്കാലായപ്പോഴത്തേക്കും ഉള്ളി കൃഷി ചെയ്യാനുള്ള ഉള്ളിക്കുള്ള ഇതായിട്ടുണ്ട് ഇവിടെ. ഉള്ളിയുടെ ബെഡ് ഇവിടെ നഴ്സറി. നല്ല വളക്കുള്ളതും നല്ല നനവുള്ളതായിട്ടുള്ള മണ്ണാണ് കേട്ടോ.
അതുകൊണ്ട് ഞാൻ ഈ ടൊമാറ്റോ ഇത് കണ്ട് അല്ല ടൊമാറ്റോ അല്ല പൊട്ടറ്റോ ഐറിഷ് പൊട്ടറ്റോ ഉണ്ട് നല്ല രീതിക്ക് ഉണ്ടാവുന്നത്. എൻ്റെ ചേരെ ഐറിഷ് പൊട്ടറ്റോ കുറച്ച് കഴിയുമ്പോഴത്തേക്കാണ് ചീഞ്ഞ് പോകുന്ന സാധനം ഉണ്ടത്, നല്ല രീതിയിൽ വരില്ല. ഞാൻ നട്ടിട്ടൊന്നും ശരിയായിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഇവിടെ കണ്ടോ ഇവർക്ക് അറിയാതെ എങ്ങനെ കൃഷി ചെയ്യണമെന്നുള്ളത്. ഞാൻ ഉള്ളിൻ്റെ കണ്ടാ ഉള്ളി കുഞ്ഞ് നെല്ലിന്റെ ഒക്കെ അതേപോലെ കുഞ്ഞിതായി വരുന്നുള്ളൂ. ഇത് മാറ്റി നടന്ന എനിക്കറിയാം ണ്ടോ ഐറിഷ് പൊട്ടറ്റോ. ഐറിഷ് പൊട്ടറ്റോന്റെ പൂവൊക്കെ ഉണ്ട് അവിടെ. പൂവ് ഒരു വയലറ്റ് പൂവില്ലേ, വയലറ്റ് പൂവ് കണ്ടാലും നമ്മുടെ ഈ വഴുതനന്റെ ഒക്കെ പൂവിന്റെ പോലെ ഉണ്ടല്ലേ ചെറുതായിട്ട്. കാണിച്ചോ അതുണ്ടോ ഉണ്ടോ വഴുതനന്റെ ഒക്കെ പൂവിന്റെ അതേപോലെ ഇതാക്കണേ. ഇതാണ് ഐറിഷ് പൊട്ടറ്റോ, ഇങ്ങനെ ഈ പിങ്ക് കളറിൽ വരുന്നേ, വയലറ്റ് പിങ്ക് കളറിൽ വരുന്നതാണ് ഐറിഷ് പൊട്ടറ്റോ. ഉണ്ട് നമ്മുടെ നാട്ടിലുള്ളതൊക്കെ വെള്ള കളറുള്ള പൊട്ടറ്റോ ആണ്. ഇതാണ് ഈ ചിപ്സ് ഉണ്ടാക്കാൻ, ഫ്രഞ്ച് ഫ്രൈസ് ഒക്കെ ഉണ്ടാക്കാൻ വേണ്ടിട്ട് ഉപയോഗിക്കുന്നത് ഈ പൊട്ടറ്റോ ആണ്. അടിപൊളി രണ്ടോ ഐറിഷ് പൊട്ടറ്റോ കിടക്കുന്നത്, അടിപൊളി ട്ടോ. നമുക്ക് മണ്ണിന്റെ അടിയിൽ നിന്ന് മാന്തി കാണിച്ചു തന്നതാണ് നമ്മള് വീഡിയോ എടുത്തപ്പോ. ആയി വരുന്നേ ഉള്ളൂ, നല്ല വലുപ്പുള്ള ഐറിഷ് പൊട്ടറ്റോ ട്ടോ. തക്കാളി ഒക്കെ ഉണ്ടായി കിടക്കുന്നത്. എനിക്കെന്തായാലും ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. നമ്മൾ ചെറുതായിട്ട് ഇവരോട് പറഞ്ഞോളൂ, നിങ്ങൾ നല്ലതായി കൃഷി ചെയ്യുന്നു, ഞങ്ങൾ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന പറഞ്ഞു. നമ്മൾ ഇങ്ങോട്ട് വന്നിട്ട് ഇപ്പോൾ കുറേ നാളായി, പക്ഷേ എങ്കിൽ അവരുടെ അധ്വാനത്തിനോ അല്ലെങ്കിൽ അതിനൊരു മാറ്റം ഉണ്ടായില്ല. നമ്മൾ പറഞ്ഞു കൊടുത്ത കാര്യങ്ങളെല്ലാം നല്ല രീതിയിൽ ചെയ്ത് നല്ലൊരു ഗാർഡൻ ഉണ്ടാക്കി എന്നുള്ളതാണ്. അപ്പം ഞങ്ങൾ പറഞ്ഞിരുന്നു നമുക്ക് കുളം കുഴിക്കണം, കുളം കുഴിച്ചിട്ട് അതിനകത്ത് പമ്പ് വെച്ച് വെള്ളടിക്കണം. അപ്പം കയ്യിൽ വെള്ളം കോരിക്കൊണ്ടതിനാണ് ഇത്രയും കൃഷി ചെയ്തേക്കുന്നത്. അപ്പം പമ്പും കൂടെ ഉണ്ടെങ്കിൽ ഒരുപാട് കൃഷി ചെയ്യാൻ പറ്റും. അവർക്ക് ചെയ്യും, നമ്മൾ ഈ കാണുന്ന സ്ഥലങ്ങളെല്ലാം നമുക്ക് കൃഷി ചെയ്യാൻ പറ്റും ഇവരെ ഇത് ഉപയോഗിച്ചിട്ട്. നമുക്ക് പ്ലാൻ ചെയ്യാം എന്തായാലും. അപ്പം ഞങ്ങളിവിടെ ഒരു കുളം ഉണ്ടെന്ന് പറഞ്ഞാൽ കുളം കാണാൻ വേണ്ടി പോവാണേ. ഞാൻ വരാം, ഞാൻ പോയിട്ട് വരാം. ഇവിടെ ഭയങ്കര വെള്ളമാട്ടോ, സുമിക്ക് ഒന്നും ഇങ്ങോട്ട് വരാൻ പറ്റില്ല. അപ്പം ഞാൻ പോയി നോക്കട്ടെ. ഇവിടെ ഇവിടെ ഒരു കുളം ഉണ്ടെന്നാണ് പറഞ്ഞത്, വലിയ കുളം. അപ്പൊ ഇവിടെ നല്ലൊരു ഉറവ് കിട്ടുന്ന സ്ഥലം ഉണ്ട്. ഇതിന്റെ മുകളിലേക്ക് മൊത്തം വലിയൊരു കട്ടക്കളം പോലെ സ്ഥലമായിരുന്നു. ഈ ബ്രിക്സ് ഉണ്ടാക്കാൻ വേണ്ടി കുഴിയെടുത്തായിരുന്നു. ഇപ്പൊ അവിടെ വലിയൊരു കുളമായിട്ടുണ്ട്, നല്ല വെള്ളമുണ്ട്, തെളിഞ്ഞ നല്ല വെള്ളമുണ്ട്. അപ്പൊ നമുക്ക് ഈ കുളം വലുതാക്കി എടുത്തുകഴിഞ്ഞാല് നമുക്കിവിടെ കൃഷി ചെയ്യാൻ പറ്റും നല്ല രീതിയിൽ. ഹലോ ഓക്കെ ഓക്കെ. അപ്പോൾ ഞങ്ങളേ ഇവിടുത്തെ കുളമൊക്കെ കണ്ടു കേട്ടോ. കുളം കണ്ടു. അപ്പോൾ ഇവർ പറഞ്ഞാൽ ഒരു മോട്ടർ അടിക്കുകയാണെങ്കിൽ, ഇവിടുന്ന് മോട്ടർ വെച്ച് താഴേക്ക് വെള്ളം പമ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഇവർക്ക് ഇഷ്ടം പോലെ കൃഷി ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ ഞാൻ വിചാരിക്കുന്നത് വെച്ചാൽ ഒരു ഒരു ചാലുണ്ടാക്കുക, താഴോട്ട് ഒരു ചാലുണ്ടാക്കിയിട്ട് ഈ ചാലിലൂടെ വെള്ളം താഴേക്കൊണ്ട് രണ്ട് സൈഡിലും ഇങ്ങനെ കൃഷി ചെയ്യാൻ പറ്റും. ഇങ്ങനെ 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 വെള്ളം വളഞ്ഞ് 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 ചാലുണ്ടാക്കുക, അതിലൂടെ വെള്ളം ഒഴിച്ച് കൊണ്ടുപോയിട്ട് കൃഷി ചെയ്യുന്നൊരു സംവിധാനം നമുക്ക് ചെയ്യാം. നോക്കാം നമുക്ക് എന്താ ചെയ്യാൻ പറ്റുന്നത്. ഇവിടെ അത്യാവശ്യം നല്ല വെള്ളം ഉണ്ട് കേട്ടോ. നോക്കാം ആകെ വെള്ളം നല്ല വെള്ളമുണ്ട്. അപ്പോൾ നമ്മളിവരുടെ കൃഷിത്തോട്ടമൊക്കെ കണ്ടിട്ട് തിരിച്ചു പോവുകയാണ്. കേട്ടോ ഈ സ്ഥലം കണ്ടില്ലേ, അപ്പോൾ അവിടെ മേളിൽ ഇഷ്ടംപോലെ വെള്ളമുണ്ട്. അതൊരു പൈപ്പിട്ടാൽ തന്നെ വെള്ളം ഇവിടെ എത്തിക്കാൻ പറ്റും നമുക്ക്. അപ്പോൾ ഞാൻ വിചാരിക്കുന്നു ഈ ഒരു ഏരിയയിൽ നമുക്ക് കൃഷി ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ്. നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു ട്രാക്ടർ കൊണ്ടുവന്ന് ഈ പ്രദേശം മൊത്തം അങ്ങനെ ഇളക്കിയിട്ട് ഇവിടെ കൃഷി ചെയ്യാനുണ്ടല്ലോ. നല്ല രീതിയിൽ ഇവർക്ക് പൈസ ഉണ്ടാക്കാൻ പറ്റും, സെക്ഷൻ വൈസ് തിരിക്കായിരുന്നു നമുക്ക്. നമ്മളിനി നമ്മുടെ കുളം, നമ്മൾ ആദ്യം കുളിച്ച കുളം ഉണ്ടല്ലോ, ആ കുളം ഒന്ന് പോയി കാണാം. വീടിന് അടുത്തുള്ള കുളം, അതിൽ വെള്ളമുണ്ടോ എന്ന് നോക്കാം. അതിൽ വെള്ളമില്ലെങ്കിൽ നമുക്ക് ഒന്നുകൂടെ താത്തണം, അതും താത്തണം. അല്ലെങ്കിൽ നമുക്ക് ഇപ്പം കണ്ട കിണറില്ലേ, കുളം ഉണ്ടല്ലോ. ശരിക്കും പറഞ്ഞാൽ മഴക്കാലം കൊണ്ട് നമുക്ക് അങ്ങോട്ട് പോകാനേ പറ്റുന്നതില്ല, പക്ഷേ ഇപ്പോൾ അവിടെ പോകാൻ പറ്റുന്നില്ല. അപ്പോൾ ഇപ്പോൾ അവിടെ അത്രയും വെള്ളം ഉണ്ടെങ്കിൽ അത് നമ്മൾ വലുതാക്കുകയാണ്. എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഉണ്ടാക്കുന്ന കുളം വലുതാക്കുന്നതിനേക്കാളും നല്ലതായിരിക്കും ആ കുളം.
അത്ര ഉയരത്തിലായിട്ടും കൂടെ അതിന് വെള്ളമുണ്ടെങ്കിൽ ഇപ്പം ഡ്രൈ സീസണാണ്, എന്നിട്ട് വേണ്ട ഇഷ്ടം പോലെ വെള്ളമുണ്ട്. അപ്പം അത് ക്ലീൻ ആക്കി എടുക്കുകയാണെങ്കിൽ അതൊരു ഭയങ്കര വിപ്ലവം തീർക്കാൻ പറ്റും ഇവിടെ. അവിടെ ഈ കാണുന്ന സ്ഥലം മൊത്തം ഫാമിലി. അപ്പം നമ്മളിനി ഉണ്ടല്ലോ നമ്മുടെ കുളം, നമ്മൾ കുഴിച്ച കുളം എന്തായെന്ന് അറിയാൻ വേണ്ടി പോവാം കേട്ടോ. അതിനെന്തായാലും ഇപ്പോൾ വെള്ളം ഉണ്ടാകാൻ ചാൻസ് വളരെ കുറവാണ്. കാരണം നമ്മൾ വേനൽക്കാലത്ത് കുഴിച്ച, സോറി മഴക്കാലത്ത് കുഴിച്ചൊരു കുളമായിരുന്നു, ഫുൾ ഡ്രൈ ആയിട്ടുണ്ടാവും. കാരണം നമുക്കറിയാം അത് ഡ്രൈ ആവും എന്നുള്ളത്. കണ്ടോ ഒരു തുള്ളി വെള്ളമില്ല അതിനകത്ത്. നമ്മുടെ കുളം മൊത്തം ഇതാണ് അവസ്ഥ. നോ മാസി ആ അവിടെ നല്ല വെള്ളമുണ്ട്. ഇപ്പൊ അത്ര ഇതിനേക്കാൾ ഉയരത്തിലായിട്ട് കൂടെ അവിടെ വെള്ളമുണ്ട്. ഇങ്ങനെ അവിടുന്ന് പമ്പ് പിടിച്ചാൽ മതി അല്ലേ, പൈപ്പ് മേടിച്ചാൽ മതി. നമ്മളേക്കും പൈസ കൊടുത്ത് കുഴിച്ചാൽ കണ്ടോ. അപ്പം അങ്ങനെ ഞാൻ നമ്മൾ കുഴിച്ച ആ ഒരു കുളത്തിനുള്ളിലാണ് നിൽക്കുന്നത്. ഫുൾ ഡ്രൈ ആട്ടോ ഇപ്പം. അപ്പോൾ ഇപ്പം മഴക്കാലം കഴിഞ്ഞിട്ട് ഒരു ഒന്നര രണ്ട് മാസമായിട്ടുള്ളൂ. അപ്പം തന്നെ ഫുള്ള് ഡ്രൈ ആയിട്ടുണ്ടെങ്കിൽ ഒരുപാട് താഴെ പോകേണ്ടി വരും നമ്മൾ ഇതിനകത്ത് കുഴിച്ച് വെള്ളം കണ്ടെത്തണമെങ്കിൽ. അപ്പം നമുക്ക് മറ്റേ കുളം നോക്കാം. ആ പി ടി വന്നു കഴിഞ്ഞാൽ നമുക്ക് അവിടെ പോയി ഒന്ന്, ഇവർക്ക് നമ്മുടെ ഇംഗ്ലീഷ് പറയുന്നത് മനസ്സിലാവുന്നില്ല, ചിച്ച മാത്രമേ അറിയുള്ളൂ, അതാ പ്രശ്നം. ഞങ്ങൾക്കൊന്നും മനസ്സിലാവുന്നില്ല ഇവർ പറയുന്നത്. അപ്പം എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യാം, കൃഷി നമ്മൾ വിടുന്നില്ല, കൃഷി എന്തായാലും ചെയ്യണം. വെള്ളം എത്തിക്കാനുള്ള സംവിധാനം തൊട്ടപ്പുറത്ത്, ഇത് ഇതിൻ്റെ അപ്പുറത്ത് തന്നെ ഇതേപോലെ അപ്പുറത്ത് സൈഡിൽ കിണ വെള്ളമുണ്ട്, ഓൾറെഡി ഒരു കുളമുണ്ട് അവിടെ. അപ്പോൾ അത് വൃത്തിയാക്കി എടുക്കുകയാണെങ്കിൽ മതിയാവുമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം അത് നല്ല വിണ്ട് കയറിയുണ്ട് ഇവിടെയൊക്കെ മൊത്തം. അപ്പോൾ എന്തായാലും നമ്മൾ ഗ്രാമമൊക്കെ ഒന്ന് കറങ്ങി കണ്ടു, നമ്മുടെ കുളം കണ്ടു, ആദ്യം ഉണ്ടായിരുന്ന കുളം കണ്ടു. അവിടെ ഇപ്പോഴും നല്ല നിറച്ച് വെള്ളമാണ് അത്, ഇപ്പോഴും നല്ല അടിപൊളി കണ്ണീർ പോലത്തെ നിറയെ വെള്ളമുള്ള കുളം അപ്പുറത്തുണ്ട്. അപ്പോൾ ഇത് നമ്മൾ എനിക്ക് തോന്നുന്നു നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾക്ക് പറയാം കേട്ടോ. നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം എന്ത് ചെയ്യാം, നമ്മൾ കുഴിക്കണോ വേണ്ടോ എന്നുള്ളത് നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. അതോ അപ്പുറത്തെ കുളം വലുതാക്കണോ എന്താന്നുള്ളത് എല്ലാവരും കമന്റ് ചെയ്യാം. അപ്പൊ അതിനനുസരിച്ച് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പൊ നമ്മൾ എന്തായാലും മജാവിനെ കൂട്ടിയിട്ട് വരാം അല്ലേ. മജാവൻ കൂടെ വരുമ്പോഴാണ് കൂടുതൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ നമുക്ക് പറ്റുന്നത്. അപ്പം നമ്മുടെ കൂടെ തമാല ഉണ്ടാവാറുണ്ട്. തമാല എന്തിപ്പോ മന്ദന്റെ ഒക്കെ ആയതുകൊണ്ട് സാധനങ്ങളൊക്കെ വാങ്ങാൻ പോയതാണ്. അപ്പൊ നമ്മള് കുഴിമന്തിന്റെ വീഡിയോ ആയിട്ട് അടുത്തൊരു വീഡിയോയിൽ നമ്മൾ വരും. അപ്പത്തേക്കിനും തമാലയും വന്ന് ജോയിൻ ചെയ്യും. എല്ലാരും കൂടെ ചേർന്ന് ഒരു അടിപൊളി കുഴിമന്തി ഉണ്ടാക്കാൻ പോവാണ്. നമ്മൾ ഇനി കുഴിമന്തിനെ പരിപാടി തുടങ്ങാം. കുഴി കുഴിക്കണം, കുഴി കുഴിച്ച് അതിനകത്ത് നമുക്ക് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അപ്പൊ എന്തായാലും കുട്ടികളൊക്കെ വെയിറ്റിംഗ് ആണ്. അപ്പൊ നമ്മള് മലാവിയിൽ ആദ്യമായിട്ട് നമ്മുടെ ഗ്രാമത്തിനുള്ളിൽ കുഴിമന്തി ഉണ്ടാക്കാൻ പോവാണ്. കുഴി കുഴിച്ചിട്ട് കുഴിമന്തി ഉണ്ടാക്കാൻ പോവാണ്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പൊ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ് അല്ലേ. കുഞ്ഞു വീഡിയോ ഇൻട്രൊഡക്ഷൻ പോലെ കണ്ടാൽ മതി, കാരണം കുറെയായി നമ്മൾ ഇവിടേക്ക് വന്നിട്ട്. അപ്പൊ എല്ലാവർക്കും ഇതിന്റെ ഒരു അപ്ഡേഷനൊക്കെ എല്ലാവർക്കും കാണിച്ചു തന്നുള്ളൂ. അപ്പൊ കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളുമായിട്ട് അടുത്ത എപ്പിസോഡിൽ അടിപൊളി കുഴിമന്തി ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.